إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدًا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي نبينا محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أحبتي في الله، أوصيكم بما وصى الله به الأولين والآخرين، وقال تعالى: ولقد وصينا الذين أوتوا الكتاب من قبلكم وإياكم أن اتقوا الله واتقوا الله في السر والعلانية. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പറയപ്പെടാവുന്ന യാതൊന്നുമല്ലാത്ത ഒരു കാലം നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നാണ് മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് രൂപം നൽകിയത്. هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا. الله منشيا نركر كالم كدني بويت اللي پرأي پڑا ونا ياد انو ملا درن اور كالم أدل پن الله سبحانه وتعالى نبكي دنيا بل جيوك كان اللہ اور چانس نلگي മനുഷ്യന്റെ ജനനം മുതൽ മരണം വരേക്കും അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൃത്യമായി അറിയിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ദഅഫിൻ, ദുർബലതയിൽ നിന്ന് അല്ലാഹു നിങ്ങളെ സൃഷ്ടിച്ചു. ثم جعل من بعد ضعف قوة آدربلدك شاشم نغلق شكت نلغي ثم جعل من بعد قوة ضعف وشيبا بندم بنيد ور دربلدهم ور جلا نرى بادكنا ور وستهم نغلق الله سبحانه وتعالى انداكنا يخلق ما يشاء الله ادشي كنا دي ابن سرطي كنا ونانا سخوذرنگل نمبر يكا جيبت تن دي لكشت تي كورچوم يادار تي كورچوم نام بودة وار آبن نمبر سرطي چا نمبر رب آربنا نام ريانا أن الله خلقنا الله وانا نمي سرطي چد ورزقنا ابن آنا نمك رزق نلغي اد ولم يتركنا حملا نمبر ورد سرطي چد الله بل أرسل إلينا رسولا جيبت تن دي لكشت تي كورچاري كان പ്രവാചകന് മാരെ നിയോഗിച്ചു. വമൻ അതഅഹു ദഖല الجنه, ആ ദൂതരെ ആർ അനുസരിക്കുന്നു അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു. വമൻ അസാഹു ദഖല النار, ആ പ്രവാചകരെ ധിക്കരിച്ചാൽ ജീവിക്കുന്നു അവന് ശാശ്വതമായ നരകമാണ്. ഇതാണ് ജീവിതത്തിന്റെ ഒരു ആഗതുകയായി നാം മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളെ, ആരാണ് നമ്മളെ സൃഷ്ടിച്ചത്? അല്ലാഹു ഖാലിഖുന, അല്ലാഹു ആണ് നമ്മുടെ സൃഷ്ടാവ്. അല്ലാഹു ഖലഖ കുല്ല ഷൈൻ, എല്ലാം സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, കളിമണ്ണിന്റെ സത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചു. അതെ, വിശുദ്ധ ഖുർആനിന്റെ
വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങളിൽ അതിന്റെ മൂന്ന് ഭാഗമാക്കിയാൽ ഒന്ന് അതിൽ തൗഹീദാണ്, അല്ലാഹുവിനെ കുറിച്ചാണ്. മറ്റൊന്ന് ആഖിറത്താണ്, പരലോകത്തെ കുറിച്ചാണ്. മറ്റൊന്ന് റിസാലത്താണ്, ജീവിത മാർഗം എങ്ങനെ വ്യക്തമാക്കി തന്നു പ്രവാചകന്മാർ. ഹലാലുകളും ഹറാമുകളും ഹുക്കുമുകളും മുആമലാത്തുകളും ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും ഉണ്ട്. ഇതാണ് ഖുർആനിന്റെ ആകത്തുക. അപ്പൊ റബ്ബിനെ തിരിച്ചറിയുക, ഖാലിഖായ റബ്ബിനെ അറിയുക എന്നതാണ് ഒന്നാമതായി നമ്മുടെ ബാധ്യത. അല്ലേ? പലരും പല രൂപത്തിൽ തോന്നിയത് വിളിച്ചു പറയുന്നു, വെറുതെ ഉണ്ടായതാണ്, ശൂന്യതയിൽ നിന്നുണ്ടായതാണ്, അങ്ങനെയാണ് എന്ന് തന്റെ ബുദ്ധിക്ക് യോജിക്കുന്ന നിലക്കൊക്കെ പലതും ജീവിതത്തെ കുറിച്ചും അതുപോലെ തന്നെ സെട്ടാവിനെ നിഷേധിച്ചു കൊണ്ടുള്ള വാക്കുകളൊക്കെ പറയുന്നു. അല്ലാഹു സുബ്ഹാന തആല ചോദിക്കുന്നത് അം ഖുലിഖു മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖുൻ അം ഖലഖു സമാവാതി വൽ അർദ്. അതല്ല അവർ വെറുതെ ഉണ്ടായതാണോ? അതല്ല അവരെ അവർ തന്നെ സൃഷ്ടിച്ചതാണോ? അതല്ല ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അവരാണോ? റബ്ബിനെ നിഷേധിക്കുന്ന ആളുകളോട് അല്ലാഹു സുബ്ഹാന തആല ചോദിക്കുന്നു. സഹോദരങ്ങളെ, മഹാനായ ജുബൈർ ഇബ്ൻ മുത്അഇം റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈമാന് അദ്ദേഹത്തിന്റെ കൽബിലേക്ക് ഇട്ടുകൊടുക്കാൻ കാരണമായ ഒരായത്ത് അം ഖുലിഖു മിൻ ഗൈരി ഷൈഇൻ ഒന്നിൽ നിന്നുമല്ലാതെ അവർ സൃഷ്ടിക്കപ്പെട്ടതാണോ? അതല്ല അവരെ അവർ തന്നെ സൃഷ്ടിച്ചതാണോ? ത്വാറ ഖൽബി അയ്യതീർ ജുബൈർ ഇബ്നു മുത്അഇം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്റെ കൽബ് പറന്നു പോകാറായി. ഔവലുമാ വഖറൽ ഈമാനു ഫീ ഖൽബി, ഈ ഒരായത്താണ് എന്റെ കൽബിൽ ഈമാൻ ഇട്ടു തന്നത്. സഹോദരങ്ങളെ, നമ്മളെ സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. മാത്രമല്ല നമുക്ക് റിസ്ക് നൽകുന്നതും അല്ലാഹുവാണ്. നമ്മുടെ ശക്തിയോ കഴിവോ കൊണ്ടല്ല. മാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർദി ഇല്ല അലല്ലാഹി റിസ്ഖുഹാ, ഈ ഭൂമിലോകത്തെ മുഴുവൻ സൃഷ്ടികളുടെയും റിസ്ക് അല്ലാഹു ഏറ്റെടുത്തിട്ടുണ്ട്. വയഅലമു മുസ്തഖറഹാ വ മുസ്തൗദഅഹാ, അതെ മടങ്ങി ചെല്ലേണ്ടുന്ന സ്ഥലം, മടങ്ങി പോകുന്ന സ്ഥലത്തെ കുറിച്ച് കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് കൃത്യമായ അറിവുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ വഫി സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ, ആകാശ ലോകത്തു നിന്ന് നിങ്ങൾക്ക് റിസ്ഖിനെ ഇറക്കി തന്നത് അല്ലാഹു അല്ലയോ? الذي جعل لكم الارض فراشا والسماء بناء وانزل من السماء ماء فاخرج به من الثمرات رزقا لكم, ആകാശത്തു നിന്ന് മഴ വർഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട റിസ്ക് ഉണ്ടാക്കി തന്ന ആ റബ്ബ് സുബ്ഹാനഹു വതആല. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവത്തിൽ മതീൻ, അല്ലാഹു ആണ് നിങ്ങൾക്ക് ഏറെ ഉപജീവനം നൽകുന്നവൻ, ആവശ്യമായതൊക്കെ നൽകുന്നവൻ. ഇങ്ങനെ നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് റിസ്ക് നൽകി, വലം യസ്റുക്നാ ഹമല, അങ്ങനെ തിന്ന് കുടിച്ച് ലഭിച്ച് ജീവിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന് പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം, വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ വിചാരിക്കുന്നുവോ മനുഷ്യരെ നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ വിചാരിക്കുന്നത്? ഫതആലല്ലാഹുൽ മലിക്, അത്യുന്നതനായ റബ്ബ്, ആ റബ്ബ് ഏകനാണ്, അവനെ മാത്രം ഇബാദത്ത് ചെയ്യണം എന്നതല്ലേ നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, നമ്മളൊക്കെ ഏറെ കേൾക്കുന്ന ആയത്തുകൾ. സഹോദരങ്ങളെ, അല്ലാഹനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചിട്ടില്ല. അല്ലാഹുവിനെ അറിയുക, അല്ലാഹുവിനെ മനസ്സിലാക്കുക, ആ സെട്ടാവിനെ അറിയുക, അതാണ് നമ്മുടെയൊക്കെ ഒന്നാമത്തെ ബാധ്യത. അല്ലാതെ ഇലാഹില്ല, സൃഷ്ടിച്ച് സംവിധാനിച്ച് ഉടമപ്പെടുത്തിയ റബ്ബിനെ അറിയുക, ഖാലിഖും മാലിക്കും റാസിഖും മുദബ്ബിറുമായ അല്ലാഹു സുബ്ഹാനഹു വതആല അറിയുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അയഹ്സബുൽ ഇൻസാൻ അയുത്രക സുദാ, മനുഷ്യൻ വിചാരിക്കുന്നു അവനെ വെറുതെ വിട്ടേക്കുമെന്ന്. ഒന്നുമല്ലായ്മയിൽ നിന്ന്, ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന്, അലമ്യുഫത്തും തെറിച്ചു വീഴുന്ന ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്നായിരുന്നില്ലേ അവന്റെ ജനനം, അവന്റെ വരവ് ഇങ്ങോട്ടുള്ളത്? അത് അലഖയായി നുതുഫയായി ഘട്ടം ഘട്ടമായി കൊണ്ട് മാതാവിന്റെ ഗർഭപാത്രത്തിൽ, ഖൽഖം മിൻ ബഅദി ഖൽഖിൻ ഫീ ളുമാതിൻ തലാത്ത്, ആ മൂന്നിരട്ടറകൾക്കുള്ളിൽ നിങ്ങളെ സംവിധാനിച്ചതും വളർത്തിക്കൊണ്ടുവന്നതും. അതല്ലേ സഹോദരങ്ങൾ ആ യാഥാർത്ഥ്യങ്ങൾ ഖുർആനിന്റെ ആയത്തുകളിലൂടെ തിരിച്ചറിയാൻ ഒന്നാമതായി നാം ശ്രമിക്കണം. അതാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ദഅവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളോട് ചോദിക്കുന്നുണ്ട്, അല്ലാഹു അല്ലാത്തവരെ
ആരാധന നടത്തി ഇബാദത്ത് ചെയ്തു അല്ലാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് ജീവിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആളുകളോട് ചോദിച്ചത് മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ നിങ്ങൾ എന്തേ അല്ലാഹുവിനെ ഗാംഭീര്യവും ഗൗരവവും കാണുന്നില്ലേ വഖദ് ഖലഖക്കും അത്വാറ ഘട്ടം ഘട്ടമായി കൊണ്ട് നിങ്ങളെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ സൃഷ്ടിച്ച ആ ഒരു നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ കുറിച്ച് നിങ്ങൾ എന്തേ ആലോചിച്ചത് ആലോചിക്കുന്നില്ല ഇവിടെ നിന്ന് നിങ്ങൾ വന്നു എങ്ങോട്ടാണ് യാത്ര എന്തേ മനുഷ്യ നിങ്ങൾ ചിന്തിക്കാത്തത് ആലോചിക്കാത്തത് എന്ന് സഹോദരങ്ങളെ അല്ലാഹുവിന്റെ വചനങ്ങൾ നമ്മോട് ചോദിക്കുന്നു അഹസിബൻ നാസ് അലിഫ് ലാം മീം അഹസിബൻ നാസ് അയുത്രകു അയഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ അതെ അവർ വിചാരിക്കുന്നുണ്ടോ മനുഷ്യർ വിചാരിക്കുന്നുണ്ടോ വെറുതെ വിട്ടേക്കുമെന്ന് ഞങ്ങളൊക്കെ മുസ്ലിമീങ്ങളായി മുഅ്മിനീങ്ങളായി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം സഹോദരങ്ങളെ വെറുതെ വിട്ടേക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ വലഖദ് ഫത്തന്ന അല്ലദീന മിൻ ഖബലിഹിം നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ മനുഷ്യരെ അല്ലാഹു പരീക്ഷിച്ചിട്ടുണ്ട് ഫലയഅലമന്ന അല്ലദീന സദഖു ആരാണ് സത്യസന്ധമായി ഈമാൻ ഉൾക്കൊണ്ടവർ എന്ന് പരീക്ഷിക്കാൻ വലയഅലമന്ന അൽകാദിബീൻ അതേ ജീവിതം കൊണ്ട് കളവ് നടത്തുന്നവർ ആരാണ് എന്ന് തിരിച്ചറിയാൻ അല്ലാഹു പരീക്ഷിച്ചിട്ടുണ്ട് അതുകൊണ്ട് ജീവിതം ഒരു പരീക്ഷണമാണ് പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സഹോദരങ്ങളെ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത് നമുക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം കാണിക്കാൻ ഒരു പ്രവാചകനെ നിയോഗിച്ചിട്ടുണ്ട് ആ പ്രവാചകൻ ഇവിടെ ഒരു ശരീഅത്ത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എ ടു സെഡ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിൽ എന്താണ് അവൻ ഫോളോ ചെയ്യേണ്ടത് ഏത് സ്വീകരിക്കണം ഏത് ഉപേക്ഷിക്കണം എന്നതിനെ കുറിച്ച് കൃത്യമായി പ്രവാചകരെ നിയോഗിച്ചതുപോലെ മൂസാ നബിയെ നിയോഗിച്ചതുപോലെ നമ്മിലേക്കും ഒരു നബിയെ അല്ലാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിട്ടുണ്ട് ആ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ ഫിർഔൻ നിഷേധിച്ചു ധിക്കരിച്ചു ശക്തമായ ഒരു പിടികൂടൽ അല്ലാഹു സുബ്ഹാനഹു വതആല പിടികൂടി ഇന്നും അത് മനുഷ്യർക്ക് ലോകത്തിന് ഒരു സത്യമായി ഒരു സാക്ഷ്യമായി കൊണ്ട് പാഠമായി കൊണ്ട് നിലനിൽക്കുന്നുണ്ട് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ പഠിക്കുക വിശുദ്ധ ഖുർആനിന്റെ ഖുർആനിലെ ചരിത്രങ്ങൾ പഠിക്കുക മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രമാണ് ഏറ്റവും കൂടുതൽ ഖുർആനിൽ വിശദീകരിക്കപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഗുണപാഠമാണ് വിശ്വാസികൾക്ക് പ്രവാചകന്മാരെ ധിക്കരിച്ച ഏതൊരു സമുദായത്തെയും അല്ലാഹു നശിപ്പിച്ച ചരിത്രങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സ്വാലിഹ് നബിയുടെ ഷുഐബ് നബിയുടെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാതമുൽ അംബിയ ഈ ശരീഅത്ത് ഇവിടെ നിലനിൽക്കുന്നുണ്ട് അതനുസരിച്ച് ജീവിക്കുക എന്നതാണ് സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും ഇവിടെ നിർവഹിക്കുവാനുള്ള ഡ്യൂട്ടി വമൻ യുതഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ അല്ലാഹുവിനെ റസൂലിനെ അനുസരിച്ച് ജീവിച്ചാൽ ശാശ്വതമായ വിജയമുണ്ട് വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു അല്ലാഹുവിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് അല്ലാഹനെ ധിക്കരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്കുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിച്ചാൽ യുദ്ഖിൽഹു നാറ അവനെ നരകത്തിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് അത് വല്ലാത്ത നഷ്ടമാണ് വഴിതെറ്റിപ്പോകുന്ന ഒരു മാർഗമാണ് സഹോദരങ്ങളെ ജീവിത യാഥാർത്ഥ്യത്തെ കുറിച്ചൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം നമ്മുടെ ചുറ്റുപാടും സാഹചര്യങ്ങളും എല്ലാം വളരെയധികം നമ്മുടെ തിന്മയിലേക്കും അതുപോലെ തന്നെ ഷിർക്കിലേക്കും കുഫറിലേക്കും എല്ലാ മഹാപാതകങ്ങളിലേക്കും വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ സമയവും ഓരോ വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴും പലരും ആശ്വസിക്കുന്നത് എന്താ എനിക്കൊരു വയസ്സ് കൂടി എന്നാണ് പലരും പറയുന്നത് യഥാർത്ഥത്തിൽ വയസ്സ് കൂടുകയല്ല വയസ്സ് കുറയുകയാണ് ചെയ്യുന്നത് അല്ലേ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളാണത് അതെ നമ്മൾ ആഖിറത്തിലേക്ക് അടുക്കുന്നു ദുനിയാവിൽ നിന്ന് നമ്മൾ യാത്ര പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ദുനിയാവിലും ആഖിറത്തിനും മക്കളുണ്ട് നിങ്ങൾ ദുനിയാവിന്റെ ആൾക്കാരാവരുത് ആഖിറത്തിന്റെ ആളുകളാവുക ഇന്ന് അമൽ ചെയ്യാനുള്ള അവസരമാണ്
ഇവിടെ ഹിസാബ് ഇല്ല വഗദൻ നാളെ ഹിസാബുൻ വല അമൽ അവിടെ നാളെ ആഖിറത്തിലെ അവിടെ അമൽ ചെയ്യാൻ സമയം ലഭിക്കില്ല അവിടെ വിചാരണയാണ് അതിനു മുൻപ് നമ്മൾ സ്വന്തത്തെ ഒന്ന് ജീവിതത്തെ നമ്മൾ ഒന്ന് പുനർവിചിന്തനം നടത്തുക ഒന്ന് ആത്മവിചിന്തനം ആത്മവിചാരണ ഒരു മുഹാസബത്തുൻ നഫ്സ് അതാണ് ഒരു വിശ്വാസിക്ക് ഏറെ ഗുണകരമാകുന്നത് അവന്റെ ജീവിതത്തിൽ ഒരു മുഹാസബത്തുൻ നഫ്സ് സമയം എത്ര കിട്ടിയോ അതിൽ ബറക്കത്തുണ്ടായി അല്ലാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ നമ്മുടെ സമയം ചിലവഴിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം ഖൈറുൻ നാസ് ജനങ്ങളിൽ ഏറ്റവും നല്ലവർ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറുൻ നാസി മൻ ത്വാല ഉംറുഹു വഹസന അമലുഹു കുറെ കാലം ജീവിക്കാൻ അവസരം കിട്ടി ആ സന്ദർഭത്തിൽ നന്മകൾ കൊണ്ട് ധന്യമാക്കി അവനാണ് ഖൈറായവൻ ആരാണ് ഷർറുൻ നാസ് ജനങ്ങളിൽ മോശപ്പെട്ടവൻ മൻ തോല ഉംറുഹു വസാ അമലുഹു കുറെ കാലം ജീവിക്കാൻ അവസരം കിട്ടി പക്ഷേ ആ സമയമൊക്കെയും അല്ലാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിലാണ് അവൻ ചെലവഴിച്ചത് തിന്മക്ക് വേണ്ടി ചെലവഴിച്ചത് എത്ര കാലം ജീവിച്ചു എന്നതിലല്ല പിന്നെയോ കിട്ടിയ ആയുസ് സമയം അത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നാം ചിലവഴിച്ചു എന്ന ഒരു സമാധാനം നമുക്ക് ഏവർക്കും ഉണ്ടാകണം സഹോദരങ്ങൾ നമ്മുടെ മുൻഗാമികൾ സലഫുകൾ അങ്ങനെയായിരുന്നു അവരുടെ ജീവിതം അങ്ങനെയായിരുന്നു അവരുടെ സമയം അവര് ഉപയോഗപ്പെടുത്തിയത് മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട് മാ നദിംതു അലാ ഷൈഇൻ നദമി ഒരു കാര്യത്തിലും ഞാൻ ദുഃഖിച്ചിട്ടില്ല എന്താണ് ഖറബത് ശംസു ഫി യൗമിൻ ഖറബത് ശംസു ഒരു നാളിൽ സൂര്യൻ അസ്തമിക്കുന്നു നഖസ ഫീഹി അജലി വലം യജിദ് ഫീഹി അമലി ആ എന്നിൽ നിന്നൊരു നാൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു കുറഞ്ഞു പോയിരിക്കുന്നു പക്ഷേ കർമ്മങ്ങൾ സൽക്കർമ്മം ഒന്നും ഞാൻ ചെയ്തില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ദുഃഖിച്ച പോലെ വേറെ ഞാൻ ദുഃഖിച്ചിട്ടില്ല ആരാണ് സഹോദരങ്ങളെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ ഉഹുദ് മലയോളം അദ്ദേഹത്തിന് ഭാരമുണ്ടാകും നാളെ തുലാസിൽ എന്ന് ദീനിനു വേണ്ടി ജീവിതം സമർപ്പിച്ച അവരുടെ അവസ്ഥയാണ് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ലാ പ്രസിദ്ധനായ താബിഈയാണ് അദ്ദേഹം പറയുന്നത് അദ്റക്തു അഖ്വാമൻ പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട് കാനു അലാ ഉഖാതിഹിം അവർ അവരുടെ സമയത്തിന്റെ വിഷയത്തിൽ അശദ്ദ മിൻകും ഹിർസ നിങ്ങളെക്കാളും ഏറെ താല്പര്യമുള്ളവരായിരുന്നു അലാ ദനാനീരിക്കും വദറാഹിമിക്കും നിങ്ങൾ പണത്തിന് സമ്പത്തിന് ദീനാറും ദിർഹമിനും എത്ര പ്രാധാന്യം കൽപ്പിക്കുന്നു അതിനേക്കാൾ ഏറെ അവർ സമയത്തിന് വില കൽപ്പിച്ചിരുന്നു എന്നാണ് സമയം നഷ്ടപ്പെടുത്തിക്കൂടാ എന്ന് നമ്മൾ തിരിച്ചറിയ സഹോദരങ്ങളെ ഇന്ന് ഫേസ്ബുക്കും വാട്സപ്പും അതുപോലെ തന്നെ സമയത്തെ കൊല്ലുന്ന പല കാര്യങ്ങളും നമ്മളായി നിർവഹിക്കേണ്ടുന്ന പല കാര്യങ്ങളും എന്താ നമ്മൾ മറന്നുപോകുന്നു നിർബന്ധമായി ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതായി പോകുന്നു അതിന് നമുക്ക് സമയമല്ല നന്മ ചെയ്യാൻ ഖുർആൻ ഓതാൻ സമയം കിട്ടുന്നില്ല ജമാഅത്തിന് വരാൻ സമയം കിട്ടുന്നില്ല അദ്കാറു സബാഹ് മസാഹ് ചൊല്ലാൻ സമയം കിട്ടുന്നില്ല ബാക്കിയുള്ള ദുനിയാവിന്റെ എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് സമയം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അതല്ലേ ഒരു യാഥാർത്ഥ്യം അതുകൊണ്ട് നാം തിരിച്ചറിയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഒരാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം നൽകിയതാണ് യഗതനിം ഖംസൻ ഖബ്ല ഖംസിൻ അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി അഞ്ച് കാര്യത്തെ നീ ഉപയോഗപ്പെടുത്തുക ശബാബക ഖബ്ല ഹറമിക നിന്റെ യുവത്വം വാർദ്ധക്യം വരുന്നതിന് മുമ്പായി അതിനെ നീ ഉപയോഗപ്പെടുത്തിക്കുക വസിഹതക ഖബ്ല സഖമിക നിന്റെ ആരോഗ്യം രോഗം വരുന്നതിന് മുമ്പായി ആരോഗ്യമുള്ള സമയത്തെ നീ ഉപയോഗപ്പെടുത്തിക്കുക وفراغك قبل شغلك നീ ബിസിയാകുന്നതിനു മുമ്പായി നിന്റെ ഒഴിവു സമയത്തെ നീ നന്മയിൽ ഉപയോഗപ്പെടുത്തിക്കോ വസിഹതക ഖബല മൗതിക മരണം വന്നെത്തുന്നതിനു മുമ്പായി ജീവിതം എന്ന ഈ ഒരു യാഥാർത്ഥ്യത്തെ സമയത്തെ നീ ഉപയോഗപ്പെടുത്തിക്കോ ഖുർആനിൽ സത്യം ചെയ്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് വൽ അസ്ർ വൽ ഫജ്ർ വൽ ലൈലി എല്ലാം സമയമാണ് സമയത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു സഹോദരങ്ങളെ അതുകൊണ്ട് സമയം റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഈ ഒരു ജീവിതത്തിൽ നമുക്ക് നിർവഹിക്കുവാനുള്ളത് ആ കാര്യം നമ്മൾ പ്രത്യേകം നമ്മൾ നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ നമ്മൾ ഉറപ്പിക്കേണ്ട ഒന്നാണ്
കഴിഞ്ഞു പോയ ഒരു സമയം ഒരിക്കലും നമ്മിലേക്ക് തിരിച്ചു വരികയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. സമ്പത്ത് അല്ലെങ്കിൽ ദുനിയാവിന്റെ സൗകര്യങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ തിരിച്ചു കിട്ടിയേക്കാം. സമയമെന്നത് ഒരിക്കലും നമ്മിലൂടെ കഴിഞ്ഞു പോകില്ല. ഹസൻ ബസരിയുടെ വാക്കുകൾ ഈ വിഷയത്തിൽ ഒരുപാടുണ്ട്. അദ്ദുന്യ തലാസത്തു അയ്യാമിൻ, ദുനിയ വന്നാൽ മൂന്ന് ദിവസമാണ്. അംസി, ഇന്നലെ എന്നുള്ളത് ഫഖദ് ذهب ما به, ഇന്നലെയും കൊണ്ടുപോയി. വഅമ്മ ഗദൻ വല്ല തുദരിക്കു, നിനക്കറിയില്ല അത് കിട്ടുമോ എന്ന്. എന്നാൽ അൽയൗം ഫലക ഫഅമൽ ഫീ, ഇന്നെന്നുള്ളത് നിനക്കുള്ളതാണ്. ഇന്ന് നീ ഇന്നത്തെ ഒരു കാര്യം നാളേക്കെന്ന് പറഞ്ഞ് നീ മാറ്റി വെക്കേണ്ടതില്ല. നിനക്കറിയില്ല മനുഷ്യ മരണം ഏത് സമയത്ത് നിന്നെ പിടികൂടുമെന്ന്. വമാ തദരി നഫ്സു മാദാ തക്സിബു ഗദാ വമാ തദരി നഫ്സു ബിഅയ്യ അർളിൻ തമൂത്, എവിടെ വെച്ച് മരിക്കും, നാളെ ഞാൻ എന്ത് ചെയ്യും എന്ന് പറയാൻ സാധ്യമല്ല. മരണം എപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്തു നിൽക്കുന്നു മരണം എന്നാണ്. അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഒരു മോതിരം ഉണ്ടായിരുന്നു. അതിൽ എഴുതി വെച്ചത് കഫാ ബിൽ മൗതി വാഇദൻ യാ ഉമർ, ഉമറേ മരണം എന്നൊരു വാക്ക് മാത്രം മതി, നിനക്ക് ഉപദേശകനായിക്കൊണ്ട് വേറൊരു വാക്കും വേണ്ട, മരിക്കേണ്ടതുണ്ടല്ലോ എന്നൊരു ഓർമ്മയുണ്ടാകുമ്പോ അതിനു വേണ്ടി റെഡിയാകാൻ. യാ യുഹല്ലദീൻ ആമനുത്തഖുല്ലാ വൽ തൻദുർ നഫ്സു മാ ഖദ്ദമത്തി ലഗദ് വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറു ബിമാ തഅമലൂ. അല്ലയോ മനുഷ്യരെ, നമുക്ക് വേണ്ടി നാം എന്താണ് ഉണ്ടാക്കിയത്, എന്ത് സമ്പാദിച്ചു നാളേക്ക് വേണ്ടി എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. ഈ സന്ദർഭത്തിൽ നമ്മൾ മരിച്ചാൽ, ഇന്ന് നമ്മൾ മരിച്ചാൽ എന്താണ് എനിക്കായി ബാക്കിയുള്ളത് എന്ന്. സമയം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ചിലവഴിക്കുക, ഇബാദത്തുകൾ അത് നഷ്ടപ്പെടാതെ നാം ശ്രദ്ധിക്കുക. അങ്ങനെ അധ്വാനിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും. അവിടെയൊക്കെ ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ സഹായം ക്ഷമിക്കുന്നവരോടൊപ്പമാണ് നമ്മുടെ പ്രതീക്ഷ. ആഖിറമാണ് അദ്ദുന്യ മസറാത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിസ്ഥലമാണ്. അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ, ദുനിയാവ് വിശ്വാസിയുടെ ജയിലാണ് അല്ലേ. ഒരു കാഫിറിന് ഈ ദുനിയാവ് ഒരു സ്വർഗമാണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്ക് മഹാനായ ഇമാമു സുന്ന അഹമ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റഹിമഹുള്ളയോട് ചോദിക്കപ്പെട്ടു, മതാ യജിദുൽ അബ്ദു അർറാഹ, എപ്പോഴാണ് ഒരു വിശ്വാസി ഒരു റാഹത്ത് സമാധാനം കിട്ടുന്നത് എപ്പോഴാണ്. സ്വർഗത്തിലേക്ക് ആദ്യത്തെ കാലെടുത്തു വെക്കുന്ന സമയത്താണ് അവന്റെ ജീവിതത്തിന്റെ ഒരു റാഹത്ത് അവന് കിട്ടുന്നത്. അതുവരേക്കും റബ്ബിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിലേക്ക് ശുഗലായിക്കൊണ്ട് നാം മുന്നോട്ട് പോവുക എന്നതാണ് സഹോദരങ്ങളെ. മരണം ഏത് സമയത്തും നമ്മളൊപ്പമുണ്ട്. സമയം മരണം വന്നെത്തിയാൽ പിന്നെ നമുക്ക് അമൽ ചെയ്യാൻ ഒരിക്കലും സമയം ലഭിക്കുകയില്ല. റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ വഅകും മിനസ് സാലിഹീൻ, ഖുർആനിന്റെ നമ്മെ അല്ലാഹു ബോധ്യപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് ഖുർആനിന്റെ ആയത്തുകൾ. നിങ്ങൾ അതിനു വേണ്ടി റെഡിയായിക്കോ. ഒരു മയ്യത്ത് മറവ് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ കൂടെ ഇരിക്കുകയാണ്. ഒരു കയ്യിൽ ഒരു വടി ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നിരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുത്തിയിട്ട് ഫസ്തഇദ്ദു ലിമിസ്ലി ഹാദാ, ഫസ്തഇദ്ദു ലിമിസ്ലി ഹാദാ, ഇങ്ങനെ ഒരു നാൾ അതിനുവേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. നോക്കൂ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്നത് എത്ര മയ്യത്തുകൾ നാം ഖബറടക്കി, എത്ര മരണങ്ങൾ നാം കേട്ടു കണ്ടു നമ്മുടെ കുടുംബത്തിലും ബന്ധുക്കളിലും കൂട്ടുകാരിലും എല്ലാം അല്ലെ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പലരും നമ്മോടൊപ്പമില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ കഴിഞ്ഞു പോകുമ്പോഴും നമ്മുടെ മനസ്സിലേക്കൊരു ചിന്ത, അതെ എനിക്ക് വേണ്ടി ഞാൻ എന്തുണ്ടാക്കി. ഖുൽ യതവഫാകും മലക്കുൽ മൗതി അല്ലദീ ഉഖില ബികും, നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ട പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആ ഒരു മലക്കുൽ മൗത്ത് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അത് ഏത് സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഓർഡർ കിട്ടുമ്പോ ആ സമയത്ത് പിടിക്കും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടി ഒളിക്കുന്നത് അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ കുറിച്ച് പറഞ്ഞത് മൗതുൽ മുഅ്മിൻ ബിഅറഖിൽ ജബീൻ, നെറ്റിത്തടം വിയർത്തുകൊണ്ടാണ് വിശ്വാസി മരിക്കുന്നത് എന്ന്. അള്ളാഹിന്റെ മാർഗത്തിൽ പരിശ്രമിച്ച് അള്ളാഹിന്റെ തൃപ്തിയിൽ മുന്നേറിക്കൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലകും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ذنب الا فاستغفروا انه هو الغفور الرحيم. الحمد لله رب العالمين والعاقبه للمتقين ولا عدوان الا على الظالمين
وأصلي وأسلم على نبينا رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد، أيها الناس اتقوا الله عباد الله. سهودر غلاء ഏറ്റവും പ്രധാനം നമ്മുടെ വിശ്വാസം തന്നെയാണ്. അൽ അഖീദത്തു അവ്വലൻ ലൗകാനു യഅലമൂൻ. ആളുകൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ വിശ്വാസമാണ് അവരെ ഏറ്റവും ഒന്നാമതായി കൊണ്ടുള്ളത് എന്ന്. മനുഷ്യർ അള്ളാഹനെ മാത്രം ഇബാദത്ത് ചെയ്യേണ്ടെന്ന്, അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം സുജൂദ് ചെയ്യേണ്ട, അള്ളാഹുവിന് മാത്രം നേർച്ചകൾ അർപ്പിക്കേണ്ട, അള്ളാഹുവിനോട് മാത്രം സഹായം തേടേണ്ട വിശ്വാസികൾ മുസ്ലിമീങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് ആഗ്രഹ സഫലീകരണത്തിനും തങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്കും വേണ്ടി ഏറ്റവും വലിയ അള്ളാഹ പൊറുക്കാത്ത നന്ദി കേട് ചിർക്ക് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നാം പച്ചയായി കാണുകയാണ്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ഒരു മുവഹിദിനെ, ഒരു മുസ്ലിമിനെ അത് വല്ലാത്ത വേദനയുണ്ടാക്കും. കാലം കടന്നു പോകുമ്പോൾ ലോകാവസാനം സംഭവിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ തഖൂമു സാഅ, അന്ത്യദിനം സംഭവിക്കുകയില്ല. ഹത്ത തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രികീൻ, എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം മുശ്രിക്കുകളോട് കൂടെ ചേരുന്നതുവരെ. ഹത്ത യഅബ്ദുൽ അസ്നാം, അവർ ബിംബങ്ങളെ ആരാധിക്കുന്നതുവരെ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതുവരെ. നോക്കൂ, നിങ്ങൾ മുശ്രിക്കുകൾ നിവർത്തിവെച്ച വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നതെങ്കിൽ, മുസ്ലിമീങ്ങൾ കിടത്തിവെച്ച വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നത്. മരിച്ചുപോയ, കാണാത്ത, കേൾക്കാത്ത, ഉത്തരം ചെയ്യാത്ത, ഒന്നിനും കഴിവില്ലാത്ത, ഖബറിൽ കിടക്കുന്ന ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവരോട് സങ്കടം പറയുന്ന, അവിടെ സുജൂദ് ചെയ്യുന്ന, പച്ചയായ ശിർക്ക് നമ്മൾ കാണുമ്പോൾ, കുടുംബത്തിലും ബന്ധുക്കളിലും ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, ശിർക്ക് ചെയ്താൽ അവന്റെ എല്ലാ കർമ്മങ്ങളും ബാത്തിലായി പോയി. ലൈ നശ്റക്ത ലയഹ്ബത്തുന്ന അമലുക വല തകൂനന്ന മിനൽ ഖാസിരീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ച, നബിയെ നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്താൽ എല്ലാ അമലും ബാത്തിലായി. അല്ലാഹ് എന്ന് വിളിക്കേണ്ടതിന് പകരം അല്ലാഹുവേ റബ്ബേ എന്ന് വിളിക്കേണ്ടതിന് പകരമായി കൊണ്ട് ഷെയ്ഖുമാരെയും തങ്ങന്മാരെയും ബീവിമാരെയും ജാറങ്ങളും മഖ്ബറകളും കയറി ഇറങ്ങുന്ന മുസ്ലിം ഉമ്മത്തിലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നസീഹത്തോടു കൂടി അങ്ങനെ ചെയ്താൽ പിന്നെ എന്ത് അമലാക്കിയിട്ടും, എത്ര നിസ്കരിച്ചിട്ടും, ഹജ്ജ് ചെയ്തിട്ടും, ഉംറ ചെയ്തിട്ടും, സക്കാത്ത് കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. കാരണം അടിസ്ഥാനം, ഫൗണ്ടേഷൻ അതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹാണ്. അതിൽ തെറ്റിപ്പോയാൽ പിന്നെ യാതൊരു രക്ഷയും ഇല്ല എന്നത് അതൊന്നാമതായി നമ്മൾ പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ അഖീദ ക്ലിയർ ആയാൽ പിന്നെ ഇന്ന ഔവലമായി യുഹാസബു ബിഹിൽ അബ്ദ് യൗമൽ ഖിയാമത്തി അൻ അമലിഹി സ്വലാത്തു, പിന്നെ ഒരു വിശ്വാസിയുടെ അമലിൽ നിന്ന് ഒന്നാമതായി ഖിയാമത്ത് നാളിൽ ഹിസാബ് നടത്തുന്നത് അവന്റെ നിസ്കാരത്തെ കുറിച്ചാണ്. فَإِنْ صَلُحَتْ فَقَدْ أَفْلَحَ وَأَنْجَحَ, നിസ്കാരത്തിന്റെ വിഷയം ശരിയാണോ എങ്കിൽ അവൻ വിജയിച്ചു രക്ഷപ്പെട്ടു. فَإِنْ فَسَدَتْ فَقَدْ خَابَ وَخَسِرَ, എന്നാൽ നിസ്കാരത്തിന്റെ കാര്യം ക്ലിയർ അല്ലയോ എങ്കിൽ അവന് അതും നഷ്ടമാണ്. നമ്മൾ നിത്യമായി നിർവഹിക്കുന്ന മഹത്തായ ഒരു ഇബാദത്താണ് നമസ്കാരം എന്നുള്ളത്. ആ നിസ്കാരത്തെ കുറിച്ച് പല ആളുകൾക്കും പല രൂപത്തിൽ, തെറ്റായ രൂപത്തിൽ, നിർബന്ധമായി ചെയ്യേണ്ട നിസ്കാരത്തിന്റെ റുക്കിനുകളുണ്ട്. റുക്കിനുകൾ നഷ്ടപ്പെട്ടാൽ നിസ്കാരം ബാത്തിലാണ്. അതുപോലെ തന്നെ അതിന്റെ ഫർളുകളുണ്ട്. അതേപോലെ നിസ്കാരം ശരിയാകാനുള്ള ഷർത്തുകളുണ്ട്. നിസ്കാരത്തിലെ സുന്നത്തുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ എത്ര കാലമായി ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഒരു ഇബാദത്തുള്ള നിലക്ക് അത് നിസ്കാരം തന്നെയല്ലേ. നമ്മുടെ ആയുസ്സിൽ നമുക്ക് പ്രായപൂർത്തിയായത് മുതല്, അതല്ലെങ്കിൽ 7 വയസ്സ് മുതലേ നമ്മൾ ചെയ്തു വരുന്നു. പക്ഷേ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിലെ ഓരോ ചൊല്ലുന്ന ദിക്റുകളുടെയും അതുപോലെ തന്നെ ഓരോ അമല് അതിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ തന്നെയാണോ അല്ലയോ എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ സഹോദരങ്ങൾ? അത് നമ്മൾ അറിയണം, അത് പഠിക്കണം. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണ് നിസ്കരിക്കുന്നതായി കൊണ്ട് കണ്ടത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തിന്റെ രൂപം കൃത്യമായി ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കിതാബുകളുണ്ട്. സിഫത്തു സ്വലാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിന തക്ബീരി ഇല തസ്ലീം കഅന്നക തറാഹ, നീ നോക്കി കാണുന്നത് പോലെ. ഷെയ്ഖ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹിയുടെ കിതാബാണ്. അതിന് മലയാളത്തിലെ പരിഭാഷകളുണ്ട്. കൃത്യമായി എങ്ങനെ ചെയ്യണം, റുക്ഉ എങ്ങനെ, സുജൂദ് എങ്ങനെ, എങ്ങനെയൊക്കെയാണ് ചൊല്ലി പറയേണ്ടത് എല്ലാം കൃത്യമായി വിശദീകരിച്ചു. അതിൽപ്പെട്ട ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. رسول الله صلى الله عليه وسلم ابن عباس عبد الله بن عباس رضي الله عنهما روايه ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഉമിർതു അൻ അസ്ജുദ അല സബഅതി അഅദമ, 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടു.
ഏഴ് അവയവങ്ങളിൽ സുജൂദ് ചെയ്യാം. ഒന്ന് അൽ ജബ്ഹ, ഒന്ന് നെറ്റിത്തടമാണ്. വഅശാറ ഇല അംഫിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂക്കിലേക്ക് ഇങ്ങനെ ചൂണ്ടി. വലിയതയിൽ രണ്ട് കൈകൾ, വറുക്കുബത്തെയും രണ്ട് കാൽമുട്ടുകൾ, വഅത്രാഫൽ ഖദമൈ കാൽവിരലുകളുടെ പള്ളകൾ, ഇത് നിലത്ത് ടച്ച് ചെയ്തുകൊണ്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. ഏഴ് അവയവങ്ങൾ, അതിൽ നെറ്റിയും മൂക്കും കൂടി ഒന്നിച്ച. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ള പറയുന്നത്, നിങ്ങൾ കണ്ണട വെക്കുന്ന ആളുകളാണോ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൂക്ക് നിലത്ത് തട്ടാൻ പ്രയാസമാണെങ്കിൽ അത് അഴിച്ചു വെച്ചിട്ട് വേണം നിസ്കരിക്കാൻ. അത്രത്തോളം ഏറ്റവും കൂടുതൽ നിസ്കാരത്തിന്റെ വിഷയത്തിലാണ് കിതാബുകളും കുത്തയീബുകളും ഒക്കെ ഉള്ളത്. നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ആ രൂപത്തിലാണ് സുജൂദ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇംബിസാത്തുൽ ഖൽബ്, നായ കിടക്കുന്നത് പോലെ നിങ്ങൾ സുജൂദിൽ പരന്നു കിടക്കരുത്. കൈ ഇങ്ങനെ എല്ലാം കൂടി നിലത്ത് വെക്കലല്ല, പിന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് അത് ഉയർത്തി വെക്കണം എന്നാണ്. അതെല്ലാം കൂടി പരത്തി വെക്കുക എന്നാൽ നായ കിടക്കുന്നത് പോലെ കൈ നീട്ടി വെച്ച് നിങ്ങൾ സുജൂദ് ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുന്നുണ്ട്, ഫഖത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വകാന മഈ ഫിറാഷ് മകാന മഈ ഫിൽ ഫിറാഷ്, എന്റെ കൂടെ വിരിപ്പിലുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കൽ ഒരു രാത്രിയിൽ അവിടെ കാണാതായി. അപ്പൊ ഞാൻ ഫൽതമസ്തുഹു, ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു തെരഞ്ഞു. ആ സമയത്ത് എന്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാല് എന്റെ പള്ള ഭാഗത്ത് ഇങ്ങനെ തട്ടി. അത് റാസൻ അഖബൈഹി, കാലിന്റെ മടമ്പുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുപോലെ തന്നെ അത്തറാഫുൽ അസാബിഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽ വിരലുകൾ ഇങ്ങനെ ഖിബ്ലയിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ട്, ഇങ്ങനെ നാട്ടി വെച്ചുകൊണ്ട് അവർക്ക് കാണാൻ അനുഭവപ്പെട്ടു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ രണ്ട് കാലുകളും ചേർത്ത് വെക്കണം, അകറ്റിയല്ല വെക്കേണ്ടത്. നമ്മൾ ഖിയാമത്തിൽ നിൽക്കുമ്പോൾ രണ്ടും അകറ്റി വെക്കുന്നു, പക്ഷേ സുജൂദിൽ അത് ചേർത്ത് വെക്കണമെന്ന് ആ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. വേറെയും ഫഖഹിയായ മസലകളുണ്ട്. അതെ, എന്താ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു മസല, ഭാര്യയെ തൊട്ടാൽ അല്ലെങ്കിൽ ഭർത്താവിനെ തൊട്ടാൽ വുദു മുറിയുമോ എന്ന്. പല മദ്ഹബിന്റെ അഭിപ്രായ പ്രകാരവും ഷാഫി മദ്ഹബ് പ്രകാരമൊക്കെ പെണ്ണിനെ തൊട്ടാൽ വുദു മുറിയുമെന്ന്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഖബ്ബിലു നിസാഹു, തന്റെ ഭാര്യമാരെ ചുംബിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകാറുണ്ട്, വുദു ചെയ്യാറില്ല എന്ന്. അപ്പൊ ഭാര്യയെ തൊട്ടാൽ വുദു മുറിയില്ല എന്നതാണ് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ. ഈ ഒരു ഹദീസ് അതിനെ തെളിവായി കൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ കിടക്കാറുണ്ട്. അന്നാണെങ്കിൽ വീടുകളിൽ ലൈറ്റൊന്നുമില്ലാത്ത സമയമാണ്, വിളക്കുകളൊന്നുമില്ല. എന്റെ കാലിങ്ങനെ നബി സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നീട്ടി വെച്ചിരിക്കും. അപ്പൊ എന്നെങ്ങനെ നബി ഇങ്ങനെ നുള്ളും കാലിട്ട ചെയ്യും? ആ സമയത്ത് ഞാൻ കാല് വലിക്കും, നബി സുജൂദ് ചെയ്യും. സുജൂദിൽ നിന്ന് ഉയർന്നാൽ കാല് നീട്ടി വെക്കും. നോക്കൂ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ പഠിക്കുക, അറിയുക എന്നതാണ്, ഇൽമ് നേടുക എന്നുള്ളതാണ് ഒന്നാമതായി. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് അറിയാത്ത വിഷയങ്ങൾ അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ട് തിരുത്തി നമ്മൾ എത്രയോ ആൾക്കാരുണ്ട്. വ്യത്യസ്തമായ രൂപത്തിലുണ്ട്. അള്ളാഹുമ്മ ബാഇദ് ബൈനി ഉണ്ട്, വജ്ജഹത്തു വജീഹി അല്ലദീ ഉണ്ട്, ഇങ്ങനെ പലതും. പലരും അറിയില്ല, അർത്ഥം പഠിക്കാത്തത് കൊണ്ട് തന്നെ പറയുന്നത് അനമിനൽ മുശ്രിക്കി, അനമിനൽ മുശ്രിക്കി, ഞാൻ മുശ്രിക്കുകളിൽ പെട്ടവനല്ല എന്ന് പറയേണ്ടത് അനമിനൽ മുശ്രിക്ക്, ഞാൻ മുശ്രിക്കാണ് മുശ്രിക്കാണ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. വമാ അനമിനൽ മുസ്ലിമി, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനല്ല. ശരിക്കെന്താ പറയേണ്ടത്? വമാ അനമിനൽ മുശ്രിക്ക്, ഞാൻ മുശ്രിക്കുകളിൽ പെട്ടവനല്ല. അനമിനൽ മുസ്ലിമി, ഞാൻ മുസ്ലിമാണ്. പക്ഷെ ഇതെന്താണ് വമാ അന എന്നും അതിന്റെ അർത്ഥങ്ങളെ കുറിച്ചൊന്നും ആലോചിച്ചും പഠിക്കുകയല്ല. ഇത്ര കാലമായി ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, 10-40 വർഷമായി 19 വർഷമായി. പക്ഷേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പഠിക്കുന്നുണ്ട്. ദീനിന്റെ വിഷയങ്ങൾ പഠിക്കാൻ, ആഖിറത്തിന് നമുക്ക് ഉപകാരപ്പെടേണ്ട വിഷയങ്ങൾ പഠിക്കാൻ നമുക്ക് സമയമില്ലാതായി പോയി. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിക്കാനും അറിയാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല ഈമാൻ ഇഖ്ലാസിൽ ജീവിച്ച് മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പല പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാർ നമുക്കിടയിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ ചെയ്തുകൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അല്ലാഹു അവർക്ക് സ്വാലിഹുകളായ മക്കളെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല രോഗികളായ ആളുകൾക്ക് ശമനം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
الله إن الدين مارغتل ونشركانم أمارغتل سنهيكانم مرنم بره الله إن الدين مارغتل دين نوڑ چرن نوڑ پرورتكانم الله نمكي وركم توفيق نلغي أنا قريح كمارا وطي الله مغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا توفنا مسلمين والحقنا بالصالحين اللهم اشف مرضانا ومرضى المسلمين وارحم موتانا وموت المسلمين اللهم اجعل قبور موتانا روضة من رياض الجنة ولا تجعل قبور موتانا حفرة من حفر النيران اللهم لا تدع لنا ذنبا إلا غفرته ولا دينا إلا قضيت ولا مريضا إلا شفيت ولا ميتا إلا رحمت ولا بلاء إلا رفعت يا أرحم الراحمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين قوموا إلى صلاتكم.